നമസ്കാരം. ഇടുക്കി വിഷൻ വാർത്തയിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ഇടുക്കി വിഷൻ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് ഡിസൈനിംഗിന്റെ പ്രൗഢി ഗായത്രി ഡിസൈൻസ്. Materials, sarees, designing, stitching. Ladies ranges in all categories. Gayatri Designs. Gayatri Silks Lucky Contest le innathe vijayi Ayyappankovil swadeshi Mandapathil Thomas Pailo. 4 kilo kanjavumayi andarsamsthana gunda sangam pidiyil. Adimali Narcotic Enforcement Squad oru maasathiladhigamayi nadathiya parisramathinodivilana thodupuzhayil ninnum ivare pidikoodiyathu. കല്ലാർപാലത്തിന്റെ അപ്രോച്ച് റോഡ് നിർമ്മാണത്തിൽ അപാകതയെന്ന് ആരോപണം. പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത്. ചരിത്ര പ്രാധാന്യമുള്ള വെള്ളിലാങ്കണ്ടം മൺപാലം നാശത്തിന്റെ വക്കിൽ. ഏഷ്യയിലെ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ മണ്ണുകൊണ്ടുള്ള കുഴൽപാലമാണ് അധികൃതരുടെ അവഗണനയിൽ നശിക്കുന്നത്. മാലിന്യവുമായി എത്തിയ ഗ്രാമപഞ്ചായത്തിന്റെ വാഹനം ബോഡിമെട്ട് നിവാസികൾ തടഞ്ഞതോടെ നെടുങ്കണ്ടം ടൗണിലെയും പരിസരങ്ങളിലെയും മാലിന്യ നിർമാർജ്ജനം നിലച്ചു. കാഞ്ചിയാർ മേഖലകളിൽ മോഷ്ടാക്കളുടെ ശല്യം വർദ്ധിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ കാഞ്ചിയാറ്റിലെ വിവിധ പ്രദേശങ്ങളിലെ വീടുകളിൽ മോഷണശ്രമം നടന്നതോടെ നാട്ടുകാരും ഭീതിയിലാണ്. വിശദമായ വാർത്തയിലേക്ക്. 4 കിലോ കഞ്ചാവുമായി അന്തർസംസ്ഥാന ഗുണ്ടാസംഘം പിടിയിൽ. അടിമാലി നാർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് ഒരു മാസത്തിലധികമായി നടത്തിയ പരിശ്രമത്തിനൊടുവിലാണ് തൊടുപുഴയിൽ നിന്നും ഇവരെ പിടികൂടിയത്. കരിങ്കുന്നം സ്വദേശി പ്രകാശ്, ഭരണങ്ങാനം സ്വദേശി ബിജു എന്നിവരാണ് പിടിയിലായത്. തൊടുപുഴ ചാഴിക്കാട് ഹോസ്പിറ്റൽ പരിസരത്തു നിന്നും 4 കിലോ കഞ്ചാവുമായി അന്തർസംസ്ഥാന ഗുണ്ടാ നേതാക്കൾ പിടിയിലായി. ഒരു മാസത്തോളം അടിമാലി നാർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് നടത്തിയ നീണ്ട അന്വേഷണത്തിന്റെയും നിരീക്ഷണത്തിന്റെയും അടിസ്ഥാനത്തിലാണ് 4 കിലോ കഞ്ചാവ് കൈമാറാൻ ശ്രമിക്കുന്നതിനിടെ ഗുണ്ടാ നേതാക്കൾ വലയിലാകുന്നത്. കരിങ്കുന്നം സ്വദേശി പള്ളിക്കുന്നു വീട്ടിൽ ജോയി മകൻ പ്രകാശ് 45, ഭരണങ്ങാനം സ്വദേശി ഇഞ്ചിയിൽ വീട്ടിൽ തങ്കപ്പൻ മകൻ ബിജു 45 എന്നിവരാണ് അറസ്റ്റിലായത്. ഇവർ കഞ്ചാവ് കടത്താൻ ഉപയോഗിച്ച KL 17H 7304 നമ്പർ ബൊലോറോ ജീപ്പും കണ്ടെടുത്തു. കഞ്ചാവ് ഇവർക്ക് എത്തിച്ചു കൊടുത്തവരെയും പിന്നിൽ പ്രവർത്തിച്ചവരെയും കുറിച്ച് വ്യക്തമായ സൂചന ലഭിച്ചതായും ഇവരെ ഉടൻ അറസ്റ്റ് ചെയ്യുമെന്നും നാർക്കോട്ടിക് സബ് ഇൻസ്പെക്ടർ MS ജനീഷ് സിറ്റി വിഷ്ണുവോട് പറഞ്ഞു. തൊടുപുഴ ഭാഗത്ത് കഞ്ചാവ് കൈമാറ്റം ചെയ്യുന്നതായി ലഭിച്ച രഹസ്യവിവരത്തിൻ്റെ അടുത്തു നിന്ന് ചാഴിക്കാട് ആശുപത്രിയുടെ സമയത്ത് രഹസ്യ നിരീക്ഷണം നടത്തിയതിന് പ്രകാരം 4 കിലോ കഞ്ചാവും 2 പ്രതികളും ഒരു ബൊലീറോയി 2 പ്രതികളെ അറസ്റ്റ് ചെയ്യുകയും പ്രതികളെ പിടിക്കാൻ ശ്രമിക്കുന്നതിനിടെ തൊടുപുഴയാറ്റിൽ ചാടി രക്ഷപ്പെടാൻ ശ്രമിച്ച ബിജുവിനെ പിടികൂടിയത് സിനിമാ സ്റ്റൈലിലാണ്. പുഴയുടെ ഇരുവശത്തു നിന്ന് ഉദ്യോഗസ്ഥരിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനായി പുഴയുടെ രണ്ടുവശത്തേക്കും നീന്തിയ രണ്ടാം പ്രതി ബിജുവിനെ വളരെ സാഹസികമായാണ് ഉദ്യോഗസ്ഥർ കീഴടക്കിയത്. ഉദ്യോഗസ്ഥരെ വെട്ടിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ച ബിജുവിന്റെ കാലിന് സാരമായ പരിക്കേൽക്കുകയും ചെയ്തു. തുടർന്ന് അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. പ്രതികളെ തൊടുപുഴ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കല്ലാർപാലത്തിന്റെ അപ്രോച്ച് റോഡ് നിർമ്മാണത്തിൽ അപാകതയെന്ന് ആരോപണം. പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത്. കുമളി മൂന്നാർ സംസ്ഥാന ഹൈവേയും കുമരകം കമ്പം ഹൈവേയും സംഗമിക്കുന്ന കല്ലാറിൽ നിർമ്മാണത്തിലിരിക്കുന്ന പാലത്തിന്റെ അപ്രോച്ച് റോഡ് നിർദ്ദിഷ്ട പ്ലാനിൽ നിന്നും വ്യത്യസ്തമായാണ് നിർമ്മിക്കുന്നതെന്നാണ് ആരോപണം ഉയർന്നിരിക്കുന്നത്. കല്ലാർ പാലത്തിന്റെ അപ്രോച്ച് റോഡ് നിർമ്മാണത്തിൽ അപാകതയെന്ന് ആരോപണം. പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തി. കുമളി മൂന്നാർ സംസ്ഥാന ഹൈവേയും കുമരകം കമ്പം ഹൈവേയും സംഗമിക്കുന്ന കല്ലാറിൽ നിർമ്മാണത്തിലിരിക്കുന്ന പാലത്തിന്റെ അപ്രോച്ച് റോഡ് നിർദ്ദിഷ്ട പ്ലാനിൽ നിന്നും വ്യത്യസ്തമായാണ് നിർമ്മിക്കുന്നതെന്നാണ് ആരോപണം ഉയർന്നിരിക്കുന്നത്. ഒരു സൈഡിൽ 30 മീറ്ററും മറു സൈഡിൽ 40 മീറ്ററും നീളത്തിലാണ് അപ്രോച്ച് റോഡുകൾ നിർമ്മിക്കുന്നത്. ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നു വരികയുമാണ്. എന്നാൽ അപ്രോച്ച് റോഡുകൾക്ക് മതിയായ വീതിയില്ലാതെയാണ് നിർമ്മാണം നടക്കുന്നത്. പല സ്ഥലങ്ങളിലും പഴയ പാലത്തിൻ്റെ വീതി മാത്രമാണ് അപ്രോച്ച് റോഡുകൾക്കുള്ളത്. പാലം നിർമ്മാണം പൂർത്തീകരിക്കാൻ 1 മാസം കൂടി മാത്രമാണ് സമയമുള്ളത്. ഈ കാലാവധിക്ക് മുമ്പ് പൂർത്തീകരിക്കാൻ വേണ്ടിയാണ് അലൈൻമെന്റിൽ മാറ്റം വരുത്തി നിർമ്മാണം ദ്രുതഗതിയിൽ നടത്തുന്നതെന്നും ആരോപണമുണ്ട്. യഥാർത്ഥ അലൈൻമെന്റിൽ നിർമ്മാണം തുടർന്നാൽ സമയത്ത് പാലം നിർമ്മാണം പൂർത്തീകരിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാകുന്നതുകൊണ്ട് ഉദ്യോഗസ്ഥനും കരാറുകാരും തമ്മിൽ ഒത്തുകളിക്കുകയാണെന്നും ആക്ഷേപം ഉയർന്നിട്ടുണ്ട്. ഇപ്പോൾ പാലത്തോട് ചേർന്നുള്ള ഓട കോൺക്രീറ്റ് ചെയ്തു വരികയാണ്. ഇരുവശങ്ങളിലെയും കെട്ടിട ഉടമകൾ സ്ഥലം വിട്ടു നൽകാൻ തയ്യാറാണെങ്കിലും ഇത് സംബന്ധിച്ച് പൊതുമരാമത്ത് വകുപ്പ് ഇവർക്ക് യാതൊരു നോട്ടീസും നൽകിയിട്ടില്ല. പാലത്തിന്റെ പണിക്ക് മുന്നോടിയായിട്ട് PWD ഇവിടെ സ്കെച്ച് തയ്യാറാക്കിയിരുന്നതും ഈ കടകളുടെ ഫ്രണ്ട് വശം പൊളിച്ച് ഓട നിർമ്മിക്കാമെന്നായിരുന്നു അന്ന് പറഞ്ഞതും അന്ന് അതിന് സ്കെച്ച് തയ്യാറാക്കിയിരുന്നതും.
അത് മുൻ ഉദ്യോഗസ്ഥർ ഞങ്ങളുമായിട്ട് സംസാരിച്ചതുമാണ്. ഇപ്പം കടക്കാർ കടയുടെ ഫ്രണ്ട് വശം പൊളിക്കാൻ തയ്യാറാണ്, പക്ഷേ പി ഡബ്ല്യു ഡി അവർക്ക് നോട്ടീസ് കൊടുക്കുകയോ നിങ്ങളത് പൊളിച്ചു മാറ്റണമെന്ന് പറയുകയോ ഇത്ര വീതി അവിടെ എടുക്കേണ്ടതാണെന്നുള്ള ആവശ്യങ്ങൾ ഈ കടക്കാരെ അറിയിക്കുകയോ ചെയ്തിട്ടില്ല. കല്ലാർ ടൗണിൽ ആവശ്യത്തിന് വീതിയില്ലാതെ വ്യാപാര സ്ഥാപനങ്ങളോ ചേർന്നാണ് ഓള കോൺക്രീറ്റ് ചെയ്തു വരുന്നത്. എതിർവശത്തും ഇതേ രീതിയിൽ തന്നെയാണ് നിർമ്മാണം നടന്നു വരുന്നത്. അപ്രോച്ച് റോഡുകൾക്ക് ആവശ്യത്തിന് വീതി വർദ്ധിപ്പിച്ച് നിർമ്മിച്ചില്ലെങ്കിൽ പിന്നീട് ഈ ഭാഗങ്ങളിൽ വീതി വർദ്ധിപ്പിക്കുക ഇരട്ടി ചെലവ് ആകും. ഇപ്പോൾ തന്നെ അലൈൻമെന്റിൽ മാറ്റം വരുത്തിയതിൽ ദുരൂഹതയുള്ളതായും ഉദ്യോഗസ്ഥരും കരാറുകാരും തമ്മിൽ ഒത്തുകളിക്കുകയാണെന്നും ആരോപണമുണ്ട്. ഇതിനിടെ നിർമ്മാണം പൂർത്തീകരിച്ചിരുന്ന പാലത്തിന്റെ സൈഡിലുള്ള ഉടുമ്പൻചോല നെടുങ്കണ്ടം ഫീഡറുകൾ കടന്നുപോകുന്ന വൈദ്യുത പോസ്റ്റും മാറ്റിയിട്ടില്ല. ഈ പോസ്റ്റിന്റെ ഏതാണ്ട് കാൽഭാഗത്തോളം മണ്ണിട്ട് നികത്തിയ നിലയിലാണ്. പി ഡബ്ല്യു ഡി പോസ്റ്റ് മാറ്റുന്നതിനാവശ്യമായ പണം നൽകാത്തത് മൂലമാണ് വൈദ്യുത ബോർഡ് ഇവ മാറ്റിസ്ഥാപിക്കാത്തത്. മികച്ച രീതിയിൽ നിർമ്മാണം നടന്നുവന്ന കല്ലാർ പാലത്തിന്റെ അന്തിമഘട്ടത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ശരിയായ രീതിയിൽ നടക്കാത്തതിൽ വ്യാപക പ്രതിഷേധവും ഉയർന്നിട്ടുണ്ട്. ചരിത്ര പ്രാധാന്യമുള്ള വെള്ളിലാങ്കണ്ടം മൺപാലം നാശത്തിന്റെ വക്കിൽ ഏഷ്യയിലെ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെയും മണ്ണുകൊണ്ടുള്ള കുഴൽപാലമാണ് അധികൃതരുടെ അവഗണനയിൽ നശിക്കുന്നത്. ഇടുക്കി ഡാമിന്റെ പ്രായമാണ് വെള്ളിലാങ്കണ്ടം പാലത്തിന്. ഇടുക്കി പദ്ധതിക്ക് വേണ്ടി അയ്യപ്പൻ കോവിലിൽ കുടിയിറക്ക ഉണ്ടായപ്പോഴാണ് വെള്ളിലാങ്കണ്ടത്ത് കുഴൽപാലം നിർമ്മിക്കുന്നത്. ഇപ്പോൾ പാലം ദുർബലാവസ്ഥയിലാണ്. യുദ്ധകാലാടിസ്ഥാനത്തിലായിരുന്നു പാലം അന്ന് നിർമ്മാണം പൂർത്തീകരിച്ചത്. കല്ലും മണ്ണും മരവും ഉപയോഗിച്ചാണ് പാലത്തിന്റെ നിർമ്മിതി. റോഡ് തുറന്നു കൊടുക്കുന്നതിന് മുൻപ് പാലം നിർമ്മിച്ച എഞ്ചിനീയർ പാലത്തിൽ നിന്നും മണ്ണൊലിച്ച് പോകുന്ന സാഹചര്യം ഉണ്ടാകരുതെന്ന കർശന നിർദ്ദേശം പൊതുമരാമത്ത് വകുപ്പിന് നൽകിയിരുന്നു. പാലത്തിന്റെ ഇരുവശവും ചെറിയ ചെടികൾ വെച്ച് പൂന്തോട്ടമാക്കണമെന്നും പാലം സംരക്ഷിക്കുവാൻ ജീവനക്കാരെ നിയമിക്കണമെന്നും പറഞ്ഞിരുന്നു. ആദ്യകാലങ്ങളിൽ പാലം സംരക്ഷിക്കുവാൻ ജീവനക്കാരുമുണ്ടായിരുന്നു. പിൽക്കാലത്ത് സാമ്പത്തിക പ്രതിസന്ധി പറഞ്ഞ ജീവനക്കാരെ പിൻവലിച്ചു. ഇതോടെ നാഥനില്ലാത്ത അവസ്ഥയിലായി പാലം. അഞ്ചാർ പഞ്ചായത്തിലും അയ്യപ്പക്കുൽ പഞ്ചായത്തിലും ഉൾപ്പെട്ട കുഴൽപ്പാലം, കുഴൽപ്പാലത്തിൻ്റെ ഇരു സൈഡിലും കാടും പള്ളിയെല്ലാം പിടിച്ച് യാതൊരു സൗകര്യം ഇല്ലാത്ത ലെവലിൽ ഇപ്പോൾ കിടക്കുകയാണ്. നേരത്തെ ഞാൻ മെമ്പറായിരിക്കുന്ന സമയത്ത് ഞങ്ങളതിൻ്റെ ഇരു സൈഡും തൊഴിലുറപ്പുകാരെ നിർത്തി വെട്ടിത്തെളിച്ച് നല്ല ക്ലിയർ ആക്കിയിട്ട് അവിടെ ഭംഗിയാക്കിയിടുക, നല്ല വെളിച്ചമാക്കി ഇട്ട് കൊടുക്കുമായിരുന്നു. ഇപ്രാവശ്യം അതൊന്നുമില്ല, ആ ഭാഗത്തോട്ട് തിരിഞ്ഞ് അവർ നോക്കിയിട്ടില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേന് അതിനൊരു മാറ്റം അവിടെ ഉണ്ടായേ പറ്റുള്ളൂ. ചിലർ പാലത്തിൻ്റെ ഇരുവശങ്ങളിലും പാഴ്മരങ്ങൾ മണ്ണിളക്കി കുഴിച്ചു വെച്ചു. മരങ്ങൾ തഴച്ചു വളരുകയും ചെയ്തു. മരത്തിൻ്റെ വേരുകൾ കാരണം മൺപാലത്തിൻ്റെ മണ്ണിളകുകയും മഴയിൽ ഒലിച്ചു പോവുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ പാലം ദുർബലമായി തീർന്നു. പാലത്തിൻ്റെ കുഴലിൻ്റെ ഇരുവശങ്ങളിലും മണ്ണൊലിച്ചു പോയ അവസ്ഥയിലുമാണ്. പാലത്തിന് ബലക്ഷയം ഉണ്ടായിട്ടും വാഹനയാത്ര അപകടാവസ്ഥയിലായിട്ടും അധികൃതർ അനങ്ങാപ്പാറ നയമാണ് ഇപ്പോഴും സ്വീകരിക്കുന്നത്. അടിസ്ഥാന സൗകര്യം ഏർപ്പെടുത്തി വിനോദസഞ്ചാര സാധ്യത പ്രയോജനപ്പെടുത്തുവാൻ ബന്ധപ്പെട്ട അധികൃതർ തയ്യാറാകുന്നില്ല എന്ന ആക്ഷേപവും നിലനിൽക്കുന്നുണ്ട്. ഇടുക്കി വിഷൻ ന്യൂസ്, കാഞ്ചിയാർ. മാലിന്യവുമായി എത്തിയ ഗ്രാമപഞ്ചായത്തിന്റെ വാഹനം ബോഡിമെട്ട് നിവാസികൾ തടഞ്ഞതോടെ നെടുങ്കണ്ടം ടൗണിലെയും പരിസരങ്ങളിലെയും മാലിന്യ നിർമ്മാർജ്ജനം നിലച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രതിസന്ധിയിൽ. 2008 മുതൽ നെടുങ്കണ്ടം ടൗണിലെയും പരിസര പ്രദേശങ്ങളിലെയും മാലിന്യം നിർമ്മാർജ്ജനം ചെയ്തിരുന്നത് കൈലാസപ്പാറയ്ക്ക് സമീപം ബേഡമെട്ടിലായിരുന്നു. എന്നാൽ പരിസരവാസികൾക്ക് കടുത്ത ആരോഗ്യ പ്രശ്നങ്ങളും പരിസര മലിനീകരണവും രൂക്ഷമായെന്നാരോപിച്ച് ബേഡമെട്ട് നിവാസികൾ 2 ദിവസമായി ഗ്രാമപഞ്ചായത്തിൻ്റെ മാലിന്യ വണ്ടികൾ തടഞ്ഞതോടെയാണ് പ്രതിസന്ധി രൂക്ഷമായത്. ദിവസവും രാവിലെ മുതൽ ടൗണിലെ മാലിന്യങ്ങൾ എടുത്തു മാറ്റിയിരുന്നത് ഇപ്പോൾ എടുക്കാനാവാത്ത സ്ഥിതിയാണ്. മാത്രമല്ല 2 ദിവസം മുൻപ് വാഹനത്തിൽ കയറ്റിയ മാലിന്യം നിർമ്മാർജ്ജനം ചെയ്യാനാവാതെ ലോറി ടൗണിൽ തന്നെ നിർത്തിയിട്ടിരിക്കുകയാണ്. ഈ വാഹനത്തിൽ നിന്നും ദുർഗന്ധം ഉയർന്നു തുടങ്ങി. മാലിന്യ നീക്കം നിലച്ചതോടെ ടൗണിൽ എല്ലാ സ്ഥലങ്ങളിലും റോഡരികിൽ മാലിന്യം കുന്നുകൂടി തുടങ്ങി. അടിയന്തര പരിഹാരം കണ്ടില്ലെങ്കിൽ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഇടയാക്കും. ബേഡമെട്ട് നിവാസികളുമായി മാലിന്യ നിർമ്മാർജ്ജന പ്രശ്നം ചർച്ച ചെയ്യാൻ ഗ്രാമപഞ്ചായത്ത് ശ്രമിച്ചെങ്കിലും ചർച്ചയ്ക്ക് അവർ തയ്യാറാവാത്തതിനെ തുടർന്ന് ടൗണിൽ നിന്നും 2 ദിവസമായി ശേഖരിച്ച മാലിന്യം നിർദ്ദിഷ്ട KSRTC സ്റ്റാൻഡിൻ്റെ സ്ഥലത്ത് കുഴിച്ചുമൂടി. കാഞ്ചിയാർ മേഖലകളിൽ മോഷ്ടാക്കളുടെ ശല്യം വർദ്ധിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ കാഞ്ചിയാറിലെ വിവിധ പ്രദേശങ്ങളിലെ വീടുകളിൽ മോഷണശ്രമം നടന്നതോടെ നാട്ടുകാരും ഭീതിയിലാണ്. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ മോഷ്ടാക്കളുടെ ശല്യം രൂക്ഷമാകുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലായി കാഞ്ചിയാർ പള്ളിക്കവലയിലെ ഒറ്റമരം പ്രദേശങ്ങളിൽ വ്യാപകമായി വീടുകളിലും പരിസരങ്ങളിലും മോഷ്ടാക്കൾ എത്തിയിരുന്നു. എന്നാൽ അപ്പോൾ തന്നെ വീട്ടുകാർ ഉണർന്ന് ബഹളം വെച്ചതോടെ മോഷ്ടാക്കൾ കടന്നുകളയുകയും ചെയ്തു. പ്രദേശത്തെ വീടുകളിൽ മോഷ്ടാക്കൾ എത്തിയെന്ന് പ്രദേശവാസികൾ അറിഞ്ഞതോടെ എല്ലാവരും ഇപ്പോൾ ഭീതിയിലാണ്. രാത്രിയും വെളുപ്പിന് 3 മണി സമയങ്ങളിലുമാണ് മോഷ്ടാക്കൾ ഇറങ്ങുന്നു എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ഇവിടെ കഴിഞ്ഞ 2 ആഴ്ചകളിലായിട്ട് കള്ളന്മാരുടെ ശല്യം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നു. വീടുകളിലെ ഫ്യൂസ് ഊരി തുറന്നിട്ട് ജനലിലൂടെ മാല പറിക്കാൻ ശ്രമിക്കുകയും അതുപോലെ രാത്രി കാലങ്ങളിൽ ഇവരുടെ കള്ളന്മാരുടെ ശല്യം ഉള്ളതായിട്ട് ഞങ്ങൾക്ക് അറിവായിട്ടുണ്ട്.
ജനങ്ങളിപ്പോൾ ആശങ്കയിലാണ്. രാത്രിയിൽ അവർക്ക് ഭീതിയായിട്ട് ഉറങ്ങാൻ സാധിക്കുന്നില്ല. പോലീസിന്റെ പ്രത്യേകമായ ശ്രദ്ധ ഉണ്ടാകണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുകയാണ്. വീടുകളിലെ വൈദ്യുത ബന്ധം വിച്ഛേദിക്കുകയും വീടുകൾക്ക് മുകളിൽ കയറി ഷീറ്റ് ഇളക്കുകയും ജനാലകളും വാതിലുകളും കുത്തിത്തുറക്കാൻ ശ്രമിക്കുകയും ചെയ്തുവെന്നും പ്രദേശവാസികൾ പറയുന്നു. പ്രദേശത്ത് രാത്രികാലങ്ങളിൽ മോസ്റ്റാക്കളുടെ ശല്യം വർദ്ധിച്ചതോടെ ജനങ്ങൾ പോലീസിൽ പരാതിപ്പെട്ടിട്ടുമുണ്ട്. രാത്രികാലങ്ങളിൽ പോലീസിന്റെ പെട്രോളിംഗ് ഉൾപ്പെടെ നടത്തിയ പ്രദേശവാസികളുടെ ആശങ്കകൾക്ക് പരിഹാരം കാണണമെന്ന ആവശ്യവും ശക്തമാണ്. ഇടുക്കി വിഷൻ ന്യൂസ്, കാഞ്ചിയാർ. KSRTCയിൽ ഒറ്റ ഡ്യൂട്ടി സമ്പ്രദായം കൊണ്ടുവരാനുള്ള നീക്കം നടക്കുന്നു. സുശീൽ ഖന്ന റിപ്പോർട്ടിന്റെ മറപിടിച്ച് KSRTCക്ക് സാമ്പത്തിക നേട്ടമുണ്ടാക്കാനാണ് ഒറ്റ ഡ്യൂട്ടി സമ്പ്രദായം കൊണ്ടുവരുന്നത്. ഇതോടെ എംപാനൽ ജീവനക്കാർക്ക് ജോലി നഷ്ടമാകും. KSRTCയിൽ ഒറ്റ ഡ്യൂട്ടി സമ്പ്രദായം കൊണ്ടുവരാനാണ് നീക്കം നടക്കുന്നത്. ആദ്യം ഓർഡിനറി സർവീസിൽ ഒറ്റ ഡ്യൂട്ടി കൊണ്ടുവന്നു, പിന്നീട് പൂർണ്ണതലത്തിൽ നടപ്പാക്കാനാണ് തീരുമാനം. സുശീൽ ഖന്ന റിപ്പോർട്ടിന്റെ മറപിടിച്ച് ഒറ്റ ഡ്യൂട്ടി സമ്പ്രദായം ആരംഭിക്കാനുള്ള നീക്കം KSRTCക്ക് നേരിയ സാമ്പത്തിക നേട്ടമുണ്ടാക്കുമെങ്കിലും നൂറുകണക്കിന് എംപാനൽ ജീവനക്കാർക്ക് തൊഴിൽ നഷ്ടമുണ്ടാകും. നിലവിൽ KSRTCയിൽ രണ്ട് ഡ്യൂട്ടി സമ്പ്രദായമാണുള്ളത്. അതായത് ഒരു ദിവസം ജോലി ചെയ്താൽ അടുത്ത ദിവസം വിശ്രമിക്കാം. KSRTCയുടെ സാമ്പത്തിക നഷ്ടം കുറയ്ക്കാനെന്ന പേരിൽ ഒറ്റ ഡ്യൂട്ടി സമ്പ്രദായം ആരംഭിക്കാനാണ് നീക്കം നടക്കുന്നതെങ്കിലും വിശ്രമമില്ലാതെ ജോലി ചെയ്യുന്നത് അപകട സാധ്യത വർദ്ധിപ്പിക്കുമെന്ന് തൊഴിലാളികൾ ചൂണ്ടിക്കാട്ടുന്നു. ഒറ്റ ഡ്യൂട്ടി സമ്പ്രദായം നിലവിൽ വന്നാൽ 24 മുതൽ 25 ദിവസം വരെ ജോലി ചെയ്യേണ്ടി വരും. ദിവസം 10 മുതൽ 13 മണിക്കൂർ വരെ ജോലി ചെയ്യേണ്ടി വരുന്ന ജീവനക്കാർക്ക് ഇത് ബുദ്ധിമുട്ട് സൃഷ്ടിക്കും. സൂപ്പർ ക്ലാസ് സർവീസുകളിൽ സ്ഥിരം ജീവനക്കാർ മാത്രമെന്ന സമ്പ്രദായം കഴിഞ്ഞ ദിവസം മുതൽ കർശനമാക്കിയതും ഒറ്റ ഡ്യൂട്ടി ആരംഭിക്കുന്നതിനാണെന്ന് തൊഴിലാളികൾ കരുതുന്നു. മുമ്പ് എംപാനൽ ജീവനക്കാരെ സൂപ്പർ ക്ലാസ് സർവീസുകളിൽ നിയോഗിച്ചിരുന്നു. മിക്ക ഡിപ്പോയിലെയും മുതിർന്ന ജീവനക്കാർ ശരാശരി 52 വയസ്സ് പ്രായക്കാരാണ്. സൂപ്പർ ക്ലാസ്സിലെ ഏറ്റവും പ്രധാന സർവീസ് 14 മണിക്കൂറോ അതിലേറെയോ ഡ്യൂട്ടി സമയമുള്ള ദീർഘദൂര സർവീസുകളാണ്. പ്രായമേറിയവർ ദീർഘദൂര സർവീസുകൾ തുടർച്ചയായി കൈകാര്യം ചെയ്യേണ്ടി വരുന്നത് അപകടങ്ങൾക്ക് കാരണമാകുമെന്ന ആശങ്കയുമുണ്ട്. ഇടുക്കി വിഷൻ ന്യൂസ്, കട്ടപ്പന. സംസ്ഥാനപാതയിൽ അപകടക്കെണിയൊരുക്കി കാലഹരണപ്പെട്ട പാലങ്ങൾ. പാലത്തിന്റെ സംരക്ഷണ ഭിത്തിയും കൈവരികളും പൂർണ്ണമായും തകർന്നു കഴിഞ്ഞു. ഏലപ്പാറ ചപ്പാത്ത് പാതയിൽ നിരവധി പാലങ്ങൾ തകർച്ചാ ഭീഷണിയിലാണ്. സംസ്ഥാന പാതയിൽ വർഷങ്ങൾക്ക് മുൻപ് നിർമ്മിച്ച നിരവധി പാലങ്ങളാണ് സ്ഥിതി ചെയ്യുന്നത്. ചപ്പാത്ത് മുതൽ ഏലപ്പാറ വരെയുള്ള പാതയിൽ നിർമ്മിച്ച പാലങ്ങൾ കാലപ്പഴക്കത്താൽ ഇപ്പോൾ അപകട ഭീഷണിയായി സ്ഥിതി ചെയ്യുകയാണ്. സംരക്ഷണ ഭിത്തി തകർന്നും കൈവരികൾ ദ്രവിച്ചതുമാണ് അപകട ഭീഷണി ഉയർത്തുന്നത്. ചെങ്കുത്തായ കയറ്റിറക്കവും കൊടുംവളവുകളും ഉള്ള ഭാഗത്താണ് കാലഹരണപ്പെട്ട പാലങ്ങൾ സ്ഥിതി ചെയ്യുന്നതും. അതുകൊണ്ട് തന്നെ വാഹനങ്ങൾ കൈവരികളിൽ ഇടിച്ച് തകരുന്നതും അപകടങ്ങൾ സംഭവിക്കുന്നതും പതിവുമാണ്. വീതി കുറഞ്ഞ ഈ പാതകളിലൂടെ സഞ്ചരിക്കുന്നതാകട്ടെ വലിപ്പമേറിയ വാഹനങ്ങളും, അപകടങ്ങൾ നിത്യസംഭവമാകുമ്പോഴും പരിഹാരം കണ്ടെത്താൻ അധികൃതർക്ക് കഴിഞ്ഞിട്ടുമില്ല. പാലത്തിന്റെ ചുവടുഭാഗവും കൽക്കെട്ടും തകർന്ന അപകട ഭീഷണിയിലുമാണ്. ഹൈറേഞ്ചിലെ കുട്ടിക്കാനം കട്ടപ്പന പാതയെ മലയോര ഹൈവേയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ഇതിന്റെ പ്രവർത്തനങ്ങളും ആരംഭിച്ചിട്ടില്ല. അപകട സാധ്യത മുൻകൂട്ടി കണ്ട് നിർമ്മാണ പ്രവർത്തനം നടത്തിയില്ല എങ്കിൽ വൻ ദുരന്തം സംഭവിക്കാനും സാധ്യതയേറെയാണ്. ഇടുക്കി വിഷൻ ന്യൂസ്, ഏലപ്പാറ. കാട്ടാനയുടെയും മറ്റ് വന്യമൃഗങ്ങളുടെയും ശല്യമുണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി ലക്ഷക്കണക്കിന് രൂപ മുതൽ മുടക്കി ഫെൻസിംഗ് സ്ഥാപിച്ച് സുരക്ഷ ഒരുക്കുമ്പോൾ ഒരു രൂപ പോലും മുടക്കില്ലാതെ കാട്ടിൽ വളരുന്ന കള്ളിമുള്ളിച്ചെടികൾ കൊണ്ട് ഫെൻസിംഗ് ഒരുക്കിയിരിക്കുകയാണ് തമിഴ്നാട് വനംവകുപ്പ്. ഫോറസ്റ്റ് ഓഫീസിന് ചുറ്റിലുമാണ് കള്ളിച്ചെടി ഉപയോഗിച്ച് വേലി നിർമ്മിച്ചിരിക്കുന്നത്. കേരള തമിഴ്നാട് അതിർത്തിയിൽ തമിഴ്നാടിന്റെ ഭാഗമായ ആനമലൈ ടൈഗർ റിസർവ് ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിന് ചുറ്റുമാണ് കള്ളിച്ചെടികൾ നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്. വനമേഖലയിലെ പാറയിടുക്കുകൾ നിറഞ്ഞ പ്രദേശത്ത് ഉയരത്തിൽ വളരുകയും മുള്ളുകൾ നിറഞ്ഞതുമായ കള്ളിച്ചെടിയുടെ സമീപത്തേക്ക് വന്യമൃഗങ്ങൾ എത്താറില്ല. നീളം കൂടിയ ചെറുമുള്ളുകൾ കുത്തിക്കയറുമെന്നതിനാലാണ് ചെറുമൃഗങ്ങൾ പോലും ഇതിനടുത്തേക്ക് എത്താത്തത്. ഇത് കണ്ടെത്തുകയും പിന്നീട് ഒരു വർഷത്തോളം കള്ളിച്ചെടിയുടെ ഭാഗത്ത് നടത്തിയ നിരീക്ഷണത്തിൽ കാട്ടാനയും കടുവയും അടക്കമുള്ള ഒരു മൃഗങ്ങൾ പോലും ഇതിന് സമീപത്തേക്ക് വരാതിരിക്കുന്നതായി കണ്ടെത്തുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് വൻതുക മുടക്കി ഫെൻസിംഗ് സ്ഥാപിക്കുന്നതിന് പകരം കള്ളിച്ചെടി നട്ടുവളർത്തി സംരക്ഷണമൊരുക്കുവാൻ തീരുമാനിച്ചതെന്ന് ആനമലൈ ഫോറസ്റ്റ് റേഞ്ചർ തങ്കരാജ്, പനീർസെൽവം എന്നിവർ പറഞ്ഞു. ചിന്നാർ ഫയർ മാനേജ്മെന്റ് സെന്റർ സുത്തി അമയ്ക്കപ്പെട്ടിരിക്കുന്ന இந்த வேலி வந்து கள்ளிகளை கொண்டு அமைக்கப்பட்டிருக்கு. இந்த வேலி வந்து ஒரு வருடம் இல்ல ரெண்டு வருடத்துல வந்து உங்களுக்கு ஃபுல்லா கவர் ஆயிரும். கவர் ஆச்சுனா வந்து எந்த வகையான மிருகம் ஒரு முயல் கூட வந்து இந்த பகுதிக்குள்ள என்டர் ஆக முடியாதுங்கிறது தான் நம்மளோட இதில் தெரிய வந்துச்சு. கள்ளி இருக்கிற பக்கம் எந்த மூமெண்ட்டுமே இல்லை. அதனால் இந்த கள்ளியை வந்து நம்ம வேலியாக முதல் முறையை இங்கே அமைச்சு தடுப்பு அமைச்சிருக்கோம். இது வந்து ஒரு ட்ரையல் பேசிஸ் தான். பின்னால் இது வந்து ஒரு கிரீன் வால், பயோஃபென்ஸ்னு சொல்லலாம், கிரீன் வால்னு சொல்லலாம், இதை வந்து அமைச்சிருக்கோம். இது கண்டிப்பாக இது சக்ஸஸ்ஃபுல்லான ஒரு இது. இது வந்து விவசாயிகள் வந்து இந்த விவசாய நிலங்களை சுற்றியும் இது மாதிரி அமைக்கிறதுனால மிருகங்களிடம் வந்து விளைநிலங்களை കാട്ടാന ശല്യം രൂക്ഷമായ കൃഷിയിടങ്ങളിലേക്കടക്കം സംരക്ഷണം ഒരുക്കുന്നതിന് കള്ളിച്ചെടി നട്ടുപിടിപ്പിച്ച് സുരക്ഷയൊരുക്കാമെന്നും ഇവർ പറയുന്നു.
നാലടി ഉയരത്തിലുള്ള കള്ളിച്ചെടിയുടെ തണ്ടുകളാണ് വേലികളായി നട്ടുപിടിപ്പിക്കുന്നത്. മുള്ളുകൾ നിറഞ്ഞ നിൽക്കുന്നതിനാൽ നട്ടിരിക്കുന്നവയും നശിപ്പിക്കുകയില്ല. മാത്രവുമല്ല, ഒരു വർഷത്തിനുള്ളിൽ ഇവ ഉയരത്തിൽ വളരുകയും ചെയ്യും. കാട്ടിൽ നിന്നും ഇവ വെട്ടിയെടുത്ത് കൊണ്ടുവരുന്ന ആദ്യഘട്ടത്തിലെ തൊഴിലാളികളുടെ ചെലവൊഴിച്ചാൽ മറ്റ് ഒരുവിധ ചെലവും ഈ പ്രകൃതിയുടെ ഫെൻസിങ്ങിനില്ല എന്നതാണ് പ്രധാനം. ഇടുക്കി വിഷൻ ന്യൂസ്, രാജാക്കാട്. വാർത്തകളിൽ ഒരു ഇടവേള.